ഹലോ ഗൈസ്, എല്ലാ നമസ്കാരം. ഞാൻ ശ്രീ ഷാക്ക് ബി വി എൻ്റർടൈൻമെൻ്റ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിലേലും ഒക്കെ കണ്ടു എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ഇത് ഇതുപോലത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാ മാസവും പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. ഓരോ മാസവും ഇപ്പം ജനുവരിയിലെ കണക്ക് ഫെബ്രുവരി മാസത്തിലാകുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വീഡിയോസ് നമുക്ക് പറ്റുമെങ്കിൽ എല്ലാ മാസവും ഇനി ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷം, അതായത് 2020 ജനുവരിയിൽ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു 25 വണ്ടികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി അവർക്ക് ഒന്നിനോട് പോസ്റ്റൊക്കെ ഇട്ട് ഓരോ വണ്ടികളുടെ സെയിൽ എത്രയ്ക്കാണെന്നുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചു ടാറ്റയുടെ വണ്ടികളല്ലേ ലിസ്റ്റിൽ, ടാറ്റയുടെ വണ്ടികൾ എവിടെ, ടാറ്റയുടെ വണ്ടികൾ ടോപ്പ് 10 ലിസ്റ്റിൽ വരേണ്ടതാണല്ലോ, ഇത്രയും സെയിൽ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ വേറെ കുറേ ബ്രാൻഡുകളെക്കുറിച്ച് ചോദിച്ചു ആ വണ്ടികളുടെ എത്ര സെയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 25 ആണ്, അതായത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ സെയിൽ ഉള്ളത് 25 വണ്ടികളുടെ ലിസ്റ്റ് ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം 20 വണ്ടികളെല്ലാം ആ ലിസ്റ്റിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീടിലോട്ട് കിടക്കാം. അപ്പം ആദ്യത്തെ അതായത് 25 സ്ഥാനം വണ്ടി ഏതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ടൊയോട്ടയുടെ ഇന്നോവ ക്രെസ്റ്റയാണ്, ഒരു ടൊയോട്ടയുടെ ഒരു പ്രീമിയം MUV ഇന്നോവ. ഇന്നോവയാണ് 25 സ്ഥാനത്ത് നിൽക്കുന്ന വണ്ടി. 34,078 യൂണിറ്റാണ് ടൊയോട്ട ഇന്നോവ നിരത്തിലെത്തിയിരിക്കുന്നത്. ടൊയോട്ടയ്ക്ക് ഇന്നോവയുടെ 34,078 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാനായിട്ട് സാധിച്ചു. അപ്പം 24 സ്ഥാനം നിൽക്കുന്നത് ഹ്യുണ്ടൈ ഓറയാണ്, സബ് കോംപാക്ട് സെഡാനാണ് ഹ്യുണ്ടൈ ഓറ. അതിൻ്റെ 36,341 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ഹ്യുണ്ടൈക്ക് സാധിച്ചു. ഓറയുടെ 36,341 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം സെയിലായിരിക്കുന്നത്. അടുത്ത 23 സ്ഥാനം നിൽക്കുന്നതും ഒരു സബ് കോംപാക്ട് സെഡാൻ തന്നെയാണ്, ഹോണ്ട അമേസ് ആണ് 23 സ്ഥാനത്തുള്ളത്. ഹോണ്ട അമേസിൻ്റെ 37,484 യൂണിറ്റുകൾ വിപണിയിലെത്തിക്കാൻ ഹോണ്ടയ്ക്ക് സാധിച്ചു. 22 സ്ഥാനത്തുള്ളത് റെനോ ക്യുഡ് ആണ്, ഒരു എൻട്രി ലെവൽ ഹാച്ച് പാക്ക് ആണെന്ന് എല്ലാവർക്കും അറിയാം. എൻട്രി ലെവൽ വാഹനങ്ങൾ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ റെനോയുടെ ക്വിഡ് അത്യാവശ്യം സെയിലും കഴിഞ്ഞ വർഷം കൈവരിച്ചിട്ടുണ്ട്. 37,927 യൂണിറ്റുകൾ റെനോ ക്വിഡിൻ്റെ നിരത്തിലെത്തിച്ചിട്ടുണ്ട്. 37,927 യൂണിറ്റ്. അപ്പം അടുത്ത 21 സ്ഥാനത്തുള്ളത് കിയ സോണറ്റ് ആണ്, ഒരു സബ് കോമ്പാക്ട് SUV ആണ് കിയ സോണറ്റ്. 38,363 യൂണിറ്റുകൾ സോണറ്റിൻ്റെ നിരത്തിലെത്തിച്ചാൽ കിയയ്ക്ക് സാധിച്ചു. അപ്പോൾ കിയ സോണറ്റ് കഴിഞ്ഞ വർഷമാണ് ലോഞ്ച് ആയതെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു വണ്ടി സംബന്ധിച്ച് ജനുവരി പകുതിയോടെയൊക്കെയാണ് അത് ലോഞ്ച് ആയതും. എന്നിരുന്നാൽ പോലും ഒരു 21 സ്ഥാനത്ത് കിയ സോണറ്റ് വന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കാം, ആ ഒരു വണ്ടി ജനുവരി ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ടോപ്പ് 10 ലിസ്റ്റിൽ ആ ഒരു വണ്ടി കണ്ടേനെ. ഇപ്പോഴത്തെ സ്ഥാനം 21 സ്ഥാനമാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ ഒരു വർഷം എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സെയിൽ ആ ഒരു വണ്ടി കൈവരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. 38,363 യൂണിറ്റാണ്. അപ്പം 20 സ്ഥാനത്തുള്ളത് റെനോയുടെ ഒരു വണ്ടി തന്നെയാണ്, റെനോ ട്രൈബറാണ് 20 സ്ഥാനത്തുള്ളത്. ഒരു കോമ്പാക്ട് MUV ആണ്, അതിൻ്റെ ഒരു 38,906 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ റെനോയ്ക്ക് സാധിച്ചു. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്കറിയാം, 1 ലിറ്റർ എഞ്ചിനാണ് വണ്ടിയിൽ വരുന്നത്. അപ്പം അതിൻ്റെ വലിവിനെക്കുറിച്ചും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ട്, പുള്ളിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം മൈലേജ് ലഭിക്കുന്ന ഒരു വണ്ടിയാണ്, 7-സീറ്ററാണ് എന്നൊരു അഡ്വാൻറ്റേജും നമുക്ക് ആ ഒരു വണ്ടിക്കുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ആ ഒരു സെഗ്മെൻറ്റിൽ വേറൊരു വണ്ടി വരുന്നില്ല എന്ന് തന്നെ പറയാം. ഒരു എതിരാളികളില്ലാത്ത ഒരു സെഗ്മെൻറ്റാണ് റെനോയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സെയിലും ആ ഒരു വണ്ടി എല്ലാ മാസവും കൈവരിക്കാറുണ്ട്. 38,906 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം റെനോ ട്രൈബറിൻ്റെ നിരത്തിലെത്തിച്ചത്. അടുത്ത 19 സ്ഥാനത്തുള്ളത് ടാറ്റയുടെ വണ്ടികളെ എല്ലാവർക്കും അറിയേണ്ട ടാറ്റയുടെ വണ്ടികളെക്കുറിച്ചാണ്. അപ്പോൾ ടാറ്റയുടെ വണ്ടികളുടെ സ്ഥാനം കഴിഞ്ഞ വർഷം ടാറ്റ ആൾട്രോസ് 19 സ്ഥാനമാണ് ടാറ്റ ആൾട്രോസിനുള്ളത്. 5-സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വണ്ടിയാണ്, പ്രീമിയം ഹാച്ച് പാക്കിൽ 5-സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വണ്ടിയാണ്. 47,070 യൂണിറ്റുകളാണ് ടാറ്റ ആൾട്രോസിൻ്റെ കഴിഞ്ഞ വർഷം നിരത്തിലെത്തിയത്. 5-സ്റ്റാർ റേറ്റിങ്ങും ഒരു പ്രീമിയം ഹാച്ച് പാക്കാണ്. റോഡ് പ്രസൻസ് ആയാലും അതിൻ്റെ സ്റ്റെബിലിറ്റി ആയാലും സേഫ്റ്റി വൈസ് ആയാലും എല്ലാം കുറച്ച് മുൻപതിൽ നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ് ടാറ്റ ആൾട്രോസ്. അപ്പം യൂണിറ്റ് എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു, 47,070. അടുത്ത 18 സ്ഥാനത്തുള്ളതും ടാറ്റയുടെ വണ്ടി തന്നെയാണ്, നെക്സോൺ ആണ് 18 സ്ഥാനത്തുള്ളത്. ടാറ്റ നെക്സോൺ അതും 5-സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വണ്ടിയാണ്, ഇന്ത്യയിലെ ഫസ്റ്റ് 5-സ്റ്റാർ റേറ്റിംഗ് നേടിയ ഒരു വണ്ടിയാണ് ടാറ്റ നെക്സോൺ. അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, സബ് കോമ്പാക്ട് SUV തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു സെയിൽ എന്ന് പറയുമ്പോൾ 48,842 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ടാറ്റയ്ക്ക് സാധിച്ചു നെക്സോണിന്. 48,842 യൂണിറ്റുകളാണ്, 50,000 യൂണിറ്റാണ്. അത് ഒരു യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി എന്നാണ് പറയുന്നത് കേട്ടോ, അതൊന്ന് ഓർത്ത് വെച്ചു എല്ലാവരും. അടുത്ത 17 സ്ഥാനത്തുള്ള വണ്ടിയും ടാറ്റയുടെ വണ്ടി തന്നെയാണ്, ടാറ്റ ടിയാഗോയാണ് 17 സ്ഥാനം നിൽക്കുന്നത്. ഹാച്ച് പാക്ക് 4-സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വണ്ടിയാണ് ടാറ്റ ടിയാഗോ. 49,486 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ടാറ്റയ്ക്ക് ടിയാഗോയുടെ നിരത്തിലെത്തിക്കാൻ ടാറ്റയ്ക്ക് സാധിച്ചു. 49,486 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം. 50,000 തികയാൻ കുറച്ച് വ്യത്യാസമുള്ളൂ, ഒരു 510 ആ റേഞ്ചിലുള്ള വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും സെയിൽ ടാറ്റ ടിയാഗോ കൈവരിച്ചു. 16 സ്ഥാനത്തുള്ളത് മഹേന്ദ്ര ബൊലേറോ ആണ്.
ഒരുപാട് നാളുകൊണ്ടുള്ള ഒരു വണ്ടിയാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് പുറകിലോട്ടാണെന്ന് പറയാം, അത്രയ്ക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും വരാത്തൊരു വണ്ടിയാണ്. ഒരു എക്സ് യു വി കം എം യു വി നമുക്ക് തന്നെ പറയാൻ സാധിക്കും. അതിൻ്റെ ഒരു 52,763 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ മഹേന്ദ്രയ്ക്ക് സാധിച്ചു, മഹേന്ദ്ര ബൊലേറോയുടെ. അപ്പോൾ അടുത്ത 15-ാം സ്ഥാനത്തുള്ളത് മാരുതി സെലേറിയോ ആണ്, ഹാച്ച്ബാക്ക് ആണ്. അതിൻ്റെ ഒരു 59,463 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ സെലേറിയോ മാരുതിക്ക് സാധിച്ചു. സെലേറിയോയുടെ സി എൻ ജി ഓപ്ഷനിൽ നമുക്ക് ആ ഒരു വണ്ടി അവൈലബിളാണ്. അടുത്ത 14-ാം സ്ഥാനത്തുള്ളത് മാരുതിയുടെ വണ്ടിയാണ്, എക്സ്പ്രസ്സോ ആണ് 14-ാം സ്ഥാനത്തുള്ളത്. ഒരു എൻട്രി ലെവൽ ഹാച്ച്ബാക്ക് നമുക്ക് അതിനെ വിശ്വസിപ്പിക്കാൻ സാധിക്കും. ഒരു 67,690 യൂണിറ്റുകൾ മാരുതി എക്സ്പ്രസ്സോടെ കഴിഞ്ഞ വർഷം നിരത്തിലിറങ്ങി, അതായത് ജനുവരി തൊട്ട് ഡിസംബർ വരെ 67,690 യൂണിറ്റാണ് കഴിഞ്ഞ വർഷം നിരത്തിയത്. 14-ാം സ്ഥാനമാണ് അതിനുള്ളത്. അടുത്ത 13-ാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് ഹ്യൂണ്ടായി i20 ആണ് 13-ാം സ്ഥാനത്തുള്ളത്. ഒരു 73,414 യൂണിറ്റുകൾ ഹ്യൂണ്ടായി i20 കഴിഞ്ഞ വർഷം നിരത്തിലെത്തിയിട്ടുണ്ട്. അവർ ജനുവരി തൊട്ട് ഡിസംബർ വരെ 73,414 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ഹ്യൂണ്ടായ്ക്ക് സാധിച്ചു. i20യുടെ ഡീസലും പെട്രോളും നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് അവൈലബിളാണ്. 12-ാം സ്ഥാനത്തുള്ളത് എർട്ടിഗയാണ്, മാരുതി എർട്ടിഗയാണ്. 3-സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വണ്ടിയാണ്. ആറ്റോമാറ്റിക്കലും സി എൻ ജി ഓപ്ഷനിലും നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് അവൈലബിളാണ്. 74,768 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ മാരുതിക്ക് സാധിച്ചു. എർട്ടിഗയുടെ നിരത്തിലെത്തിക്കാൻ മാരുതിക്ക് സാധിച്ചു 74,768 യൂണിറ്റുകൾ. അടുത്ത 11-ാം സ്ഥാനത്തുള്ളത് സബ് കോമ്പാക്ട് സെഗ്മെൻറ്റിലെ ഹ്യൂണ്ടായി വെന്യു ആണ്. ഡീസലും പെട്രോളും നമുക്ക് വെന്യു അവൈലബിളാണ്. 82,428 യൂണിറ്റുകൾ കഴിഞ്ഞ വർഷം വെന്യുവിൻ്റെ നിരത്തിലെത്തി. 82,428 യൂണിറ്റുകൾ. കാര്യം ഒരു സബ് കോമ്പാക്ട്, ഒരു എല്ലാവർക്കും ഇപ്പോഴത്തെ ആഗ്രഹം എന്താണ്, ഒരു എസ് യു വി വണ്ടി വാങ്ങണം എന്നുള്ളത് തന്നെയാണ്. അതുമല്ല ഈ ഒരു സബ് കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ ഭയങ്കര മത്സരം നടക്കുന്ന ഒരു സെഗ്മെൻറ്റും കൂടിയാണ്. ഒരുപാട് എല്ലാ മാനുഫാക്ചറേഴ്സിനും അവരുടേതായ ഓരോ വണ്ടികളുണ്ട്, എല്ലാം ഒന്നിനും ഒന്നും മെച്ചവുമാണ്. പുതിയതായിട്ടൊരു വണ്ടിയും വന്നു, ഇപ്പം നിസാൻ മാഗ്നറ്റ്. അതിപ്പോൾ കഴിഞ്ഞ അടുത്ത വർഷം നമുക്കറിയാൻ പറ്റും ആ ഒരു വണ്ടി, അടുത്ത മാസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പം ജനുവരി മാസത്തിൽ ഒരുപാട് ഡെലിവറികളൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ നമ്മൾ റോഡിലുള്ള റോഡിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഫെബ്രുവരി മാസമാകുമ്പോൾ നമുക്കറിയാൻ പറ്റും നിസാൻ മാഗ്നറ്റിൻ്റെ എത്ര യൂണിറ്റുകൾ സെയിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം ആ സമയത്ത്. അടുത്ത് 15-ാം സ്ഥാനമാണെന്ന് ഞാൻ പറഞ്ഞു, വെന്യുവിന് 82,428 യൂണിറ്റുകളാണ് വെന്യുവിൻ്റെ നിരത്തിലെത്തിയിരിക്കുന്നത്. 82,428 യൂണിറ്റ്, 11-ാം സ്ഥാനമാണ് വെന്യുവിന്. അടുത്ത 10-ാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് വിക്ടാറ ബ്രസ്സയാണ് 10-ാം സ്ഥാനത്തുള്ളത്. പെട്രോൾ മാത്രമേ ആ ഒരു വണ്ടി അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ 83,666 യൂണിറ്റുകൾ നിരത്തിലെത്തിയിട്ടുണ്ട്. അടുത്ത 9-ാം സ്ഥാനത്തേക്ക് കിടക്കുന്ന സമയത്ത് ഹ്യൂണ്ടായി ഗ്രാൻഡായിട്ട് നിയോസ് ആണ്. ഡീസലിനും പെട്രോളും നമുക്ക് ആ ഒരു വണ്ടി അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ സി എൻ ജി ഓപ്ഷനിലും നമുക്ക് ആ ഒരു വണ്ടി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി നമുക്ക് അവൈലബിൾ ആണ്. 91,930 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ഹ്യൂണ്ടായ്ക്ക് സാധിച്ചു. ഗ്രാൻഡ് ഐറ്റൻ നിയോസിൻ്റെ 2-സ്റ്റാർ റേറ്റിംഗിലേക്ക് വരുന്ന സമയത്ത് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ റേറ്റിംഗിലേക്ക് വരുന്ന സമയത്ത് കുറവാണ്, 2-സ്റ്റാർ റേറ്റിംഗേ വരുന്നുള്ളൂ. 91,930 യൂണിറ്റുകൾ ഹ്യൂണ്ടായി നിരത്തിലെത്തിച്ചു ഗ്രാൻഡ് ഐറ്റൻ്റെ. 8-ാം സ്ഥാനത്തുള്ളത് കിയ സെൽട്ടോസ് ആണ്, 3-സ്റ്റാർ റേറ്റിംഗ് ഉള്ളു. ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും എല്ലാം ഉള്ള വണ്ടിയാണ്. എന്നാലും ക്രാഷ് ടെസ്റ്റ് ചെയ്ത സമയത്ത് 3-സ്റ്റാർ റേറ്റിംഗ് മാത്രമേ ആ ഒരു വണ്ടിക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചുള്ളൂ. ഡീസലും പെട്രോളും നമുക്ക് അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക്കലും വണ്ടി ലഭിക്കുന്നുണ്ട്. 96,932 യൂണിറ്റുകൾ കിയ സെൽട്ടോസിൻ്റെ കഴിഞ്ഞ വർഷം സെയിലായി. 96,932 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം സെൽട്ടോസിൻ്റെ കിയ നിരത്തിലെത്തിച്ചത്. 7-ാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് ഹ്യൂണ്ടായി ക്രെറ്റയാണ്, പെട്രോളിൻ്റെ ഡീസലും നമുക്ക് അവൈലബിളാണ്. ഹ്യൂണ്ടായി ക്രെറ്റ 7-ാം സ്ഥാനമാണ് ക്രെറ്റയ്ക്കുള്ളത്. 96,982 യൂണിറ്റുകൾ നിരത്തിലെത്തിക്കാൻ ഹ്യൂണ്ടായ്ക്ക് സാധിച്ചു. ക്രെറ്റയുടെ 6-ാം സ്ഥാനത്തുള്ളത് മാരുതി ഈക്കോയാണ്, പെട്രോളിലും അതുപോലെ സി എൻ ജി ഓപ്ഷനിലും നമുക്ക് അവൈലബിളാണ്. 5-സീറ്ററിലും 7-സീറ്ററിലും നമുക്ക് ആ ഒരു വണ്ടി നമുക്ക് അവൈലബിളാണ്. 99,480 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം ഈക്കോയുടെ നിരത്തിലെത്തിയത്. ഭയങ്കര ഒരു വലിയൊരു സംഖ്യ തന്നെയാണ്. 1 ലക്ഷം യൂണിറ്റിൻ്റെ അടുത്താണ് ഈക്കോയുടെ കഴിഞ്ഞ മാസം സെയിലായിരിക്കുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വണ്ടിയുടെ സ്പേസും അതുപോലെ തന്നെ മെയിൻ്റനൻസ് കോസ്റ്റിൻ്റെ ഒരു കുറവും അതുപോലെ സർവീസ് സെൻറ്ററിൻ്റെ ലഭ്യതയും ഒക്കെ തന്നെയാണ് ആ ഒരു വണ്ടിയുടെ ഒരു സ്വീകാര്യതയ്ക്കുള്ള കാര്യം. സേഫ്റ്റിയിലേക്ക് വരുന്ന സമയത്ത് വണ്ടി കുറച്ച് പുറകോട്ടാണ്. യാത്ര നമ്മുടെ ഒരു ഡെയിലി പർപ്പസിനായിട്ട് അത് ഉപയോഗിക്കുക, യാത്ര ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. അത് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട് ചെറിയൊരു ബിസിനസ് ആവശ്യങ്ങൾക്കുള്ള വണ്ടിയായിട്ടാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അടുത്തതും ഒരു മാരുതിയുടെ വണ്ടിയാണ്, 5-ാം സ്ഥാനം. നമ്മൾ 6-ാം സ്ഥാനമാണ് പറഞ്ഞത് ഈക്കോയ്ക്ക്, 99,480. അടുത്ത 5-ാം സ്ഥാനത്ത് വരുന്ന സമയത്ത് മാരുതി ഡിസൈർ ആണ്, 5-ാം സ്ഥാനത്ത്. ഡിസൈർ നമുക്ക് ഡീസലിൽ ലഭ്യമല്ല, പെട്രോൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഓട്ടോമാറ്റിക്കലി നമുക്ക് അവൈലബിൾ ആണ്. 124,969 യൂണിറ്റുകളാണ് മാരുതി ഡിസൈറിൻ്റെ കഴിഞ്ഞ വർഷം സെയിലായിരിക്കുന്നത്. 5-ാം സ്ഥാനമാണ് ഡിസൈറിനുള്ളത്, 124,969 യൂണിറ്റ്. 4-ാം സ്ഥാനത്തുള്ളത് മാരുതി വാഗണോർ ആണ്,
പെട്രോളിലും അതുപോലെ തന്നെ സി എൻ ജി ഓപ്ഷനിലും നമുക്ക് അവൈലബിൾ ആണ്. ടു സ്റ്റാർ റേറ്റിംഗ് മാത്രമേ വണ്ടിക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 148,298 യൂണിറ്റുകളാണ് വാഗണോറിൻ്റെ കഴിഞ്ഞ വർഷം ഇന്ത്യൻ നിരത്തുകളിൽ എത്തിയത്. കണക്കൊന്ന് ശ്രദ്ധിച്ച്, 148,298 യൂണിറ്റുകൾ. അടുത്ത മൂന്നാം സ്ഥാനത്തുള്ളത് മാരുതി ബലേനോ തന്നെയാണ്. പെട്രോൾ ഓപ്ഷനിൽ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക്കലി നമുക്ക് അവൈലബിൾ ആണ്. 153,986 യൂണിറ്റുകളാണ് ബലേനോയുടെ കഴിഞ്ഞ വർഷം ഇന്ത്യൻ നിരത്തുകളിൽ എത്തിയത്. 150,000 യൂണിറ്റുകൾ അടുപ്പിച്ചാണ് ബലേനോ കഴിഞ്ഞ വർഷം സെയിലായിരിക്കുന്നത്. അടുത്ത രണ്ടാം സ്ഥാനമുള്ളത് ആൾട്ടോയാണ്. ആൾട്ടോയുടെ ഒരു എൻട്രി ലെവലിലെ ഹാച്ച് ബാക്കാണ്. കൂടുതൽ ആൾക്കാർ ഒരു വണ്ടി എടുക്കേണ്ട സമയത്ത് കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നൊരു എന്താ പറയുക, മനസ്സിലോടിയിരുന്നൊരു വാഹനം നമ്മുടെ ആൾട്ടോ തന്നെയാണ്. ആൾട്ടോയുടെ 154,076 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം നിരത്തിലെത്തിയത് ആൾട്ടോയുടെ. അടുത്ത ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിഫ്റ്റ് ആണ്. 160,765 യൂണിറ്റുകളാണ് സ്വിഫ്റ്റിൻ്റെ കഴിഞ്ഞ വർഷം ഇന്ത്യൻ നിരത്തുകളിൽ എത്തിയത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കണക്കുകളൊക്കെ കണ്ടു. ഇതിലും 10 to 10 അടുത്തതിനാൽ കൂടുതൽ മാരുതിയുടെ വണ്ടികൾ തന്നെയാണ് ഉള്ളത്. ടാറ്റയുടെ വണ്ടികളാണ് കൂടുതൽ ആൾക്കാർക്ക് വരേണ്ടത്, അതും നിങ്ങൾ കണ്ടു. മറ്റുള്ള ബ്രാൻഡുകളുടെ വണ്ടികളെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞു. അപ്പം കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരുന്ന ഒരു വീഡിയോ, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഓരോ വണ്ടികളും എത്രത്തോളം സെയിലായി എന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കണ്ടൻറ്റ് ഇനി കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എല്ലാ മാസവും നമ്മൾ ഈ ഒരു 10-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഓരോ മാസത്തെയും സെയിൽ റിപ്പോർട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരാം നമ്മുടെ ചാനലിൽ. അപ്പം എന്താ, ഇത്രയും ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു കണ്ടൻറ് ആണ്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.